ആകെ കിട്ടാനുള്ളത് 700 കോടി രൂപ, അതിന്റെ കണക്ക് കിട്ടിയാൽ ഉടനെ കൊടുക്കും എന്ന് പറഞ്ഞു. അത് കൊടുക്കുകയും ചെയ്തു. അതുകൂടാതെ പിന്നെ 2000 കോടി രൂപ, പിന്നെ 9000 കോടി രൂപ, ഇതെല്ലാം കൊടുത്തിട്ടും കേരളത്തിന്റെ കടഭാരം തീർന്നില്ല എന്ന് മാത്രമല്ല, സപ്ലൈകോയില് വില കൂടി, സാധനങ്ങൾ എത്തിയില്ല, നെല്ല് സംഭരിച്ചവർക്ക് പണം കിട്ടിയില്ല, ക്ഷാമബത്ത കിട്ടിയില്ല, ക്ഷേമ പെൻഷൻ കിട്ടിയില്ല, ഇതെല്ലാം കൂടി കേരള ഗവൺമെന്റിനെ ബാധിച്ചതിന്റെ ഫലമാണ് ഇത് സംഭവിച്ചത്. ശ്രീ രാജേന്ദ്രൻ, ഇന്നത്തെ ഒരു പ്രമുഖ പത്രത്തിൽ പറഞ്ഞ വാർത്തയാണ് കേരളത്തിലെ ധനകാര്യമന്ത്രി ബാലഗോപാൽ രാജി സന്നദ്ധത അറിയിച്ചു. കേരളത്തിലെ മുഖ്യമന്ത്രി രാജിവെക്കുന്ന നമ്മൾ ഉൾപ്പെട്ട പല മാധ്യമ ചർച്ച ചെയ്തിട്ടും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ പറഞ്ഞ വാർത്ത ബാലഗോപാൽ രാജിവെക്കുന്ന രാജി സന്നദ്ധത അറിയിച്ചിരിക്കുന്ന പാർട്ടിയിൽ എന്തുകൊണ്ട് കാരണം ഈ രാജി സന്നദ്ധ ഇപ്പൊ പറഞ്ഞു മുഖ്യമന്ത്രിക്ക് പകരം ബാലഗോപാൽ? പകരം എന്നുള്ള അല്ല, ധനകാര്യ മാനേജ്മെന്റിന്റെ പിടിപ്പുകൾ കൊണ്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിന് പകരം നവകേരള യാത്ര 1 കോടി രൂപയുടെ ബസ്സിൽ തെക്കേ വടക്കേറ്റം മുതൽ തെക്കേറ്റം വരെ നടത്തിയിട്ട് ഒരു കാര്യമില്ലെന്ന് അന്ന് ചർച്ചകളിൽ നമ്മൾ പറഞ്ഞതാണ്. ഇതുകൊണ്ട് ഒരു കാര്യമില്ല, സത്യം സത്യമായിട്ട് തന്നെ അവശേഷിക്കും. കേന്ദ്രത്തിന് നേരെ മുഖം തിരിച്ച് കേന്ദ്രത്തിന്റെ കുറ്റം കൊണ്ടാണ് ഇതെല്ലാം, 49000 കോടി രൂപ കേന്ദ്രം തരാനുണ്ടെന്നൊക്കെ വ്യാജം പറഞ്ഞ് കള്ളം പറഞ്ഞ് ആളുകളെ പറ്റിക്കാൻ ശ്രമിച്ചു. അതൊന്നും എ സി ഇല്ലെന്ന 1 കോടി രൂപയും പോയി ആ ബസ്സും പാഴായിപ്പോയി, അതാണ് സംഭവിച്ചത്. വെറുതെ ഒരു യാത്ര നടത്തി വലിയ സംഭവമാണെന്നും പറഞ്ഞ് അരുൺകുമാറിനെ പോലുള്ളവര് വന്ന് ഒരു അഭിമുഖവും ഒക്കെ ഇട്ട് അതിനെക്കുറിച്ച് പുസ്തകമൊക്കെ എഴുതി മുഖ്യമന്ത്രിക്കും കൊടുത്ത് ഇതെന്തോ വലിയൊരു സംഭവം ലോകത്തിലെ മഹാത്ഭുതങ്ങളിലൊന്നായിട്ടൊക്കെ അവതരിപ്പിക്കാൻ ചില തൽപര കക്ഷികളായിട്ടുള്ള സി പി എം താല്പര്യമുള്ള ചില ചാനലുകൾ അതിന്റെ മാനേജർമാരും ഒക്കെ രംഗത്ത് വന്ന് ജാഗ്രം കൊഴുക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇട്ടാ വട്ടത്തിൽ പൊട്ടി ആ സംരംഭം. കേന്ദ്രത്തിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റിന്റെ പിടിപ്പുകേട് മറച്ചുവെക്കാം എന്നുള്ളത് പൊളിഞ്ഞ് പാളിസായി എന്ന് മാത്രമല്ല, തുടർന്ന് വന്ന് കേരളത്തിൽ വന്ന സീതാരാമൻ കേന്ദ്രത്തിലെ ധനമന്ത്രി മാത്രമല്ല, അവരും മുമ്പ് BBC യുടെ അവതാരം ഭംഗിയായിട്ട് നല്ല ഭാഷയ്ക്ക് 2 വർത്തമാനം ബാലഗോപാലിൻ അങ്ങോട്ട് കൊടുത്തു. എത്ര കോടിയാ തരാനുള്ളത്? ബെല്ല് വിളിച്ചു. ആകെ കിട്ടാനുള്ളത് 700 കോടി രൂപ, അതിന്റെ കണക്ക് കിട്ടിയാൽ ഉടനെ കൊടുക്കും എന്ന് പറഞ്ഞു. അത് കൊടുക്കുകയും ചെയ്തു. അതുകൂടാതെ പിന്നെ 2000 കോടി രൂപ, പിന്നെ 9000 കോടി രൂപ, ഇതെല്ലാം കൊടുത്തിട്ടും കേരളത്തിന്റെ കടഭാരം തീർന്നില്ല എന്ന് മാത്രമല്ല, സപ്ലൈകോയില് വില കൂടി, സാധനങ്ങൾ എത്തിയില്ല, നെല്ല് സംഭരിച്ചവർക്ക് പണം കിട്ടിയില്ല, ക്ഷാമബത്ത കിട്ടിയില്ല, ക്ഷേമ പെൻഷൻ കിട്ടിയില്ല, ഇതെല്ലാം കൂടി കേരള ഗവൺമെന്റിനെ ബാധിച്ചതിന്റെ ഫലമാണ് ഇത് സംഭവിച്ചത്. ഇത് സംഭവിച്ചത് എങ്ങനെയെന്ന് വെച്ചാൽ ധനകാര്യമന്ത്രിക്ക് ഇവർക്കൊക്കെ വേണ്ടത് കൊടുക്കാൻ ട്രഷറി പണം ഉണ്ടായില്ല. ട്രഷറി പലപ്പോഴും അടച്ചുപൂട്ടി, അതിന് പരിധി ഏർപ്പെടുത്തി, പണം വിതരണം ചെയ്യാവുന്നതിന് പരിധി ഏർപ്പെടുത്തി, അടച്ചുപൂട്ടി, ഇങ്ങനെ പൂച്ചകളുറങ്ങുന്ന ഒരു സങ്കേതമായിട്ട് അതങ്ങനെ നിലനിന്നു സ്റ്റാച്യുവിൽ. അതിന്റെ ഫലമായിട്ട് വേണ്ട വകുപ്പുകൾക്ക് വേണ്ടത്ര പണം കൊടുക്കാൻ പറ്റാതെ, വകുപ്പുകൾക്കും ഫലപ്രദമായിട്ട് പ്രവർത്തിക്കാൻ പറ്റാതെ വന്നു. അങ്ങനെയാണ് സപ്ലൈ ഭക്ഷ്യ വിതരണ മന്ത്രിക്ക് ജനപിന്തുണ പോയി, കൃഷിമന്ത്രിക്ക് ജനപിന്തുണ പോയി, അങ്ങനെ സർക്കാർ ജീവനക്കാരായിട്ട് ഏറ്റവും ശക്തമായിട്ടുള്ള NGO യൂണിയന്റെ കുടുംബാംഗങ്ങൾ പോലും CPM വോട്ട് ചെയ്യാത്ത അവസ്ഥ വന്നു. ഇതിനൊക്കെ കാരണക്കാരൻ ധനകാര്യ മാനേജ്മെന്റിന്റെ പിടിപ്പുകേടാണെന്ന് നമ്മൾ പറയുമ്പോൾ ബാലഗോപാലിന് ഇതിൽ ഭാഗികമായ ഉത്തരവാദിത്തമേ ഉള്ളൂ. അതിനു മുമ്പേ ഒരാളുണ്ടായിരുന്നു, ഒരു ലോകോത്തര സാമ്പത്തിക ശാസ്ത്രജ്ഞനായിട്ടുള്ള തോമസ് ഐസക് എന്ന് പറയുന്ന ബുദ്ധിജീവി. ആ ബുദ്ധിജീവി ഉണ്ടാക്കി വെച്ച കടത്തിന്റെ ബാധ്യതയാണ് ബാലഗോപാൽ പേറേണ്ടി വരുന്നത്. അതായത് കഴിഞ്ഞ മന്ത്രിസഭയുടെ പരാജയമാണ് ഇപ്പൊ തലയിൽ ചുമക്കുന്നത് കെ എൻ ബാലഗോപാൽ ഈ മന്ത്രിസഭയിൽ. അതിനുള്ള തിരിച്ചടിയാണ്, അതിന്റെ ഫലങ്ങൾ വന്നത് പതുക്കെയാണ് എന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്താരംഭിച്ച സാമ്പത്തിക അപചയത്തിന്റെ കള്ളത്തരത്തിന്റെയും കൂടി, അതാ കിഫ്ബിയെ ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്രത്തിന്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് കടം വാങ്ങിക്കാമെന്നുള്ള ഒരു തന്ത്രം അവര് പൊളിച്ചു. അവരിരിക്കുന്ന ഒരു മണ്ടന്മാരൊന്നുമല്ല, അവരത് മനസ്സിലാക്കുകയും തക്ക സമയത്ത് അത് തടയാൻ ഏർപ്പാടുകൾ ചെയ്യുകയും ചെയ്യും. ഇതെല്ലാം ചുമ്മാ വെറുതെ കേന്ദ്രത്തിനെ പഴി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഉത്തരവാദിത്തം കൊണ്ട് എന്ത് ഉത്തരവാദിത്തമായി ഇങ്ങനെ കടമെല്ലാം വാങ്ങി കേരളീയരുടെ തലയിലെല്ലാം 3 ലക്ഷത്തിന്റെ കടഭാരം അങ്ങോട്ട് തടിച്ചു കൊടുക്കുന്നത് എന്തുമെടുക്കുക? ആ ചെലവിൽ സർക്കാർ ജീവനക്കാർക്ക് ആവശ്യമില്ലാത്ത ശമ്പള കമ്മീഷനുകൾ ഉണ്ടാക്കി ശമ്പളം അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് അവരെ സൂചിപ്പിച്ചാൽ മതിയോ? സാധാരണക്കാരൻ ജീവിക്കണ്ടേ? പട്ടിണി കിടക്കുന്നവൻ്റെ ജീവിക്കണ്ടേ? അങ്ങനെയുള്ളവരല്ലേ കേരളത്തിൽ കൂടുതലും പട്ടിണി കിടക്കുന്നവരുടെ വേണ്ടത്ര സാധനങ്ങൾ വാങ്ങിച്ച് ജീവിക്കാം. പച്ചക്കറിക്ക് ഇപ്പം എന്താ വില? ഇതിനൊന്നും ഒരു മാർക്കറ്റ് ഇന്റർവെൻഷൻ ഉണ്ടാവുന്നില്ല. എന്താ കാര്യം? ആ മാർക്കറ്റിന്റെ ഇന്റർവെൻഷൻ നടത്തുന്നവർക്ക് അവർക്ക് പണം വേണം, സപ്ലൈകോയ്ക്ക് പണം വേണം, ഒന്നും നടത്താൻ പറ്റുന്നില്ല. പരാജയപ്പെട്ട ഒരു ഗവൺമെന്റിന്റെ ഒരു ഗവൺമെന്റിന് ഏറ്റവും ഒരു തിരിച്ചടിയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ടത്, ഒരു സംശയമില്ല. അപ്പൊ ഇതിന്റെ എല്ലാം കേന്ദ്ര ബിന്ദുവായി നിൽക്കുന്ന ധനകാര്യ വകുപ്പാണ്. ധനകാര്യ വകുപ്പിന് മുകളിലുള്ള ആളാണ് മുഖ്യമന്ത്രി
പിണറായി വിജയൻ. ആ പിണറായി വിജയന്റെ കാര്യവും അത്ര ശുഭപ്രതീക്ഷയ്ക്ക് വക നൽകുന്നതല്ല. എം ഡി ഗോവിന്ദപ്പൻ അദ്ദേഹം വലിയൊരു നേതാവല്ലേ, വലിയൊരു നേതാവെന്ന് നോക്കിയല്ല, നന്നായിട്ട് ഭരണം നടത്തുന്നു നോക്കിയാണ് മുഖ്യമന്ത്രിയായിട്ട് തെരഞ്ഞെടുക്കപ്പെടേണ്ടതും അതുപോലെ വീണ്ടും അധികാരത്തിൽ തുടരേണ്ടതും. കേന്ദ്രം സീതാറാം യെച്ചൂരി പറഞ്ഞിട്ടുണ്ട്, ആ ഈ 28, 29, 30 തീയതികളിൽ കൂടുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഇത് ചർച്ചാ വിഷയമാകും. മുഖ്യമന്ത്രിക്ക് അങ്ങനെ ക്ലീൻ ചിറ്റ് ഒന്നും ആരും നൽകിയിട്ടില്ല, എന്തായാലും സീതാറാം യെച്ചൂരി നൽകിയിട്ടില്ല. വിശദമായി ചർച്ച ചെയ്യും. എന്ത് ഒറ്റ സീറ്റ് മാത്രം കിട്ടിയുള്ളൂ കേരളത്തിൽ, എന്തുകൊണ്ടങ്ങനെ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്ന കേരളത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ചർച്ച ചെയ്യും. അതിന്റെ എല്ലാ വശങ്ങളും അവരെ അപഗ്രഥിക്കും, പഠിക്കും, അതിന്റെ ഫലമായിട്ട് തീരുമാനങ്ങൾ ഉണ്ടാവും. അത് മുഖ്യമന്ത്രി പൊളിറ്റ് ബ്യൂറോയേക്കാൾ മുകളിലാണെന്നുള്ള നമ്മുടെ ആ സങ്കല്പങ്ങളുണ്ടല്ലോ, പരമ്പരാഗത സങ്കല്പങ്ങളെ ഒക്കെ മാറ്റിമറിക്കുന്നതുമായിരിക്കാൻ സാധ്യതയുണ്ട്. അതിനിപ്പോ മുഖ്യമന്ത്രി മുസ്ലിം ലീഗിനെ കുറ്റപ്പെടുത്തിയിട്ടോ ക്രിസ്ത്യൻ സമുദായത്തെ ചീത്ത പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ജനങ്ങളുടെ അസംതൃപ്തിയാണ് ഈ പരാജയത്തിന്റെ രൂപത്തിൽ വന്നിട്ടുള്ളതെന്ന് വളരെ വ്യക്തമാണ്. മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഉള്ളത് തന്നെയാണ്. ഒരു ഇപ്പൊ നടന്നത് ഒരു കോസ്മെറ്റിക് ഡ്രസ്സിംഗ് മാത്രമാണ്, അതുകൊണ്ട് കാര്യമില്ല. വളരെ ആഴത്തിലുള്ള ശസ്ത്രക്രിയ തന്നെ വേണ്ടി വരും, അത്തരത്തിലൊരു ശസ്ത്രക്രിയ ഒരു സർജറി തന്നെ വേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സർജറിക്കുള്ള തീരുമാനങ്ങൾ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ സാവധാനത്തിലായിരിക്കും അവരെടുക്കുന്നത്, അത് തീർച്ചയായിട്ടും ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം തെരഞ്ഞെടുപ്പിന്, സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി അധികകാലമൊന്നും ഇല്ലാത്ത ഒരു സന്ദർഭങ്ങളുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ അത് വരികയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഫലം കൂടി നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അടുത്ത വർഷം നടക്കുകയാണ്, ഗൗരവമേറിയ കാര്യമാണ്. അപ്പോൾ അതിലെ ഫലവും ഈ ഗവൺമെന്റിന്റെ പരാജയം അതിലും പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആകപ്പാടെ ഒരു കലങ്ങി മറിഞ്ഞ അന്തരീക്ഷത്തിലാണ് ഇപ്പൊ കേരളം മുന്നോട്ട് കൊണ്ടുപോയി. ഇന്ന് പുറമേ കാണിക്കുന്ന ഈ വാചാരൂപങ്ങളിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഭംഗിയായിട്ട് തന്നെ ചിലപ്പോൾ നേതൃത്വ മാറ്റം, ഇത് തന്നെയല്ല, ഇതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പി ജയരാജൻ പറഞ്ഞു, പരസ്യമായിട്ട് ആദ്യമായിട്ട് പറഞ്ഞു, അദ്ദേഹം ശൈലജ ടീച്ചർ മുഖ്യമന്ത്രിയാകണമെന്ന്, അടുത്ത മുഖ്യമന്ത്രിയാവണമെന്ന് കേരളത്തിൽ ഒരു വിഭാഗം ജനങ്ങൾ വിചാരിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വടകരയിൽ തോൽപ്പിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ കേന്ദ്രത്തിലേക്ക് പാക്ക് ചെയ്ത് അയക്കാൻ വേണ്ടിയാണ് ശൈലജ ടീച്ചറെ വടകരയിൽ നിർത്തിയതെന്ന് പാർട്ടിയിൽ ഒരു വിഭാഗം കരുതുന്നുണ്ടെന്ന് പി ജയരാജൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പ്രസ്താവന. കണ്ണൂർ ലോബിയിൽ ജയരാജന്മാർ എല്ലാം മുഖ്യമന്ത്രിയെ പിന്തുണയ്ക്കുന്നവരായിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ പി ജയരാജൻ ശൈലജ ടീച്ചറെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇ പി ജയരാജനെതിരെ നടപടി ഉണ്ടാവുമെന്ന് പാർട്ടി സെക്രട്ടറി തന്നെ പറഞ്ഞിരിക്കുന്നു. ഇ പി ജയരാജൻ ഈ ബാലസുബ്രഹ്മണ്യൻ രാജി എങ്ങനെയാണ് വരും ദിവസം കണ്ടറിയാവും. നന്ദി ശ്രീ രാജേന്ദ്രൻ. ഓ ശരി.